ഹായ് ഐ മുഹമ്മദ് ഷഫി. ഇന്നിവിടെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് JBL Go വയർലെസ് പോർട്ടബിൾ സ്പീക്കറിനെ കുറിച്ചുള്ള ഒരു ചെറിയ റിവ്യൂ ആണ്. പ്രൊഡക്റ്റ് JBL Go ജസ്റ്റ് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. ജസ്റ്റ് നമുക്ക് ഞാൻ പെട്ടിയിൽ നിന്ന് പൊളിച്ച് അൺബോക്സ് ചെയ്യുന്നുണ്ട്. ഇതെങ്ങനെയാണ് ജസ്റ്റ് ഇതെങ്ങനെയാണ് ഉണ്ടാവുക. ജസ്റ്റ് ഇതിൻ്റെ ഒരു കവറുണ്ട്. ഇതുപോലെ എടുത്തു കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഒരു പെട്ടി കാണാം. ഇതാണ് നമ്മുടെ ഡിവൈസ്. ഇത് ബ്ലൂ കളറിലാണ് ഇതുള്ളത്. ഇത് നമുക്കിവിടെ കാണാവുന്നതാണ്. ഒരു ഇതുപോലെ ഓഡിയോ ജാക്ക്, ഒരു മൈക്കാൻ തോന്നുന്നുണ്ട്. ഇതിൻ്റെ ശബ്ദം കൂട്ടുന്നതും കുറക്കുന്നതും അതുപോലെ ഇത് ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് ഫോൺ ഒക്കെ വന്ന് കോളൊക്കെ വന്നാൽ ഇത് അറ്റൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാനുള്ളത്, അതുപോലെ പവർ ഉണ്ട്. ഇത്രയൊക്കെയാണ് നമുക്കിത് കാണുന്നത്. ഇതിൻ്റെ കൂടെ ഒരു കറുത്തൊരു കവറിൽ ഒരു ചെറിയൊരു ഇതും കൂടി ഉണ്ട്. നമുക്ക് എന്താണെന്ന് ജസ്റ്റ് നോക്കാം. ഇത് നമുക്ക് കാണുന്നത് ജസ്റ്റ് ഇതിൻ്റെ കുറച്ച് കാറ്റലോഗ് ആണെന്നുണ്ട്. ഐ തിങ്ക് ഇവിടെ ഒരു വയർ കാണുന്നുണ്ട്, USB വയർ. ചാർജൊക്കെ ചെയ്യാനുള്ള USB വയറുണ്ട്. നമുക്കിതിൽ ബാക്കി ബുക്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ബുക്സ് വരുന്നത് ഒന്ന് എനിക്ക് തോന്നുന്നു ആസ് യൂഷ്വൽ വാറണ്ടി കാർഡാണെന്ന്. അതുപോലെ മിക്കവാറും ഇത് നമുക്ക് തോന്നുന്നു എങ്ങനെ ഇത് ഉപയോഗിക്കുക എന്നുള്ളതിൻ്റെ ജസ്റ്റ് ഒരു ഇതാണ്. എന്തൊക്കെയാണ് ഇതിലുണ്ടാകുന്നത്, ബട്ടൺസ് എന്തൊക്കെയാണെന്നൊക്കെയുള്ള ജസ്റ്റ് ഒരു കാര്യങ്ങളാണ് ഇതിന് പറയുന്നത്. വാട്ട് ഈസ് ഇൻ ദ ബോക്സ്, അതുപോലെ ഫസ്റ്റ് ഉപയോഗിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ്. പിന്നെ സ്വാഭാവികമായിട്ടും മറ്റത് ഇതിൻ്റെ ഇമ്പോർട്ടൻറ്റ് സേഫ്റ്റി ഇൻസ്ട്രക്ഷൻസ് മറ്റ് കാര്യങ്ങളൊക്കെ എല്ലാം അടങ്ങിയിട്ടുള്ള ബുക്കും കൂടിയാണ്. ഇതൊക്കെയാണ് ഈ പാക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഓൺലൈൻ സൈറ്റുകളിൽ ഏകദേശം ഇതിൻ്റെ വില എന്ന് പറയുന്നത് ഏകദേശം ഓൺലൈനിൽ ഇതിന് വില കാണുന്നത് ഏകദേശം 1800 രൂപയോളമാണ്. പിന്നെ ഇതിൻ്റെ ജനറൽ സ്പെസിഫിക്കേഷൻ എന്ന് പറയുന്നത് ജസ്റ്റ് സിമ്പിളായിട്ട് പറയുക, കാരണം ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാൻ പറ്റും. അതുപോലെ ബ്ലൂടൂത്താണ് മെയിൻ ഇത്. അതുപോലെ അതിൻ്റെ വെയിറ്റ് വരുന്നത് 130 ഗ്രാമാണ്. അതുപോലെ തന്നെ അതിൻ്റെ ബ്ലൂടൂത്ത് വേർഷൻ വരുന്നത് 4.1 ആണ്. ഈ ഡിവൈസ് നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇതിൻ്റെ പവർ ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. പവർ ഓണായെന്നാണ് തോന്നുന്നത്. നമുക്കിത് ജസ്റ്റ് കണക്ട് ചെയ്യാൻ നോക്കാം. ബ്ലൂടൂത്തുമായി ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. ജസ്റ്റ് എനിക്ക് കാണിക്കുന്നുണ്ട്, JBL Go എന്ന് കാണിക്കുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് പെയർ ചെയ്ത് നോക്കാം. ഓക്കെ, കണക്റ്റഡ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് ജസ്റ്റ് ഒരു ഓഡിയോ പ്ലേ ചെയ്ത് നോക്കാം. യൂട്യൂബിൽ തന്നെ കോപ്പിറൈറ്റ് കണ്ടൻറ്റ് ഫ്രീ ഉള്ളൊരു ഓഡിയോ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. എത്രത്തോളം അതിൻ്റെ ഇത് വരുന്നതെന്നൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സൗണ്ട് എത്ര ക്ലാരിറ്റി ഉണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. നമുക്കിതിൻ്റെ സൗണ്ടൊക്കെ ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. അത്യാവശ്യം കുഴപ്പമില്ല, നല്ലൊരു സൗണ്ട് ഇതിൽ കാണിക്കുന്നുണ്ട്. സൗണ്ടൊക്കെ കൂട്ടി നല്ല സൗണ്ട് തന്നെ ഉണ്ട്. എനിക്ക് ഫീൽ ചെയ്തത് അത്യാവശ്യം നല്ല ശബ്ദമുണ്ട്, നല്ല പെർഫെക്റ്റ് സൗണ്ടായി കിട്ടുന്നുണ്ട്. നല്ലൊരു സ്പീക്കറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇതൊരു പക്ഷേ നമുക്കിപ്പോൾ ചില ലാപ്ടോപ്പും മറ്റു കാര്യങ്ങളൊക്കെ തീരെ ശബ്ദമൊക്കെ ഇല്ലാത്തതുണ്ടാവും. അതിനൊക്കെ കണക്ട് ചെയ്യുക. അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങളും നമുക്കിപ്പോൾ മൊബൈലിൽ സൗണ്ട് നമുക്ക് ഈ സ്പീക്കറിൽ വെച്ച് നല്ല ഹൈ സൗണ്ടിൽ കേൾക്കാൻ കഴിയും. അതുപോലെ മറ്റു പല കാര്യങ്ങൾക്കും നമുക്ക് ഉപയോഗിക്കാം. എനിക്ക് നല്ലൊരു ഉപകരണമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകുമെന്ന് തോന്നുകയാണെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഞാൻ ഈ ഡിവൈസിനെ പറ്റിയുള്ള ഡിസ്ക്രിപ്ഷൻ ഈ വീഡിയോക്ക് താഴെ ഞാനിതിൽ ആഡ് ചെയ്യുന്നതാണ്. എല്ലാവർക്കും വേണ്ടി ബൈ.